ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നത്. ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല, അപ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ടീമിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സ് പ്ലസ് മാനേജർ. ഓക്കെ, അല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി നമ്മുടെ ലിവർപൂളിൻ്റെ പ്രീസെറ്റ് ടീമിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ക്ലോപ്പ്, അതായത് പുതിയ ക്ലോപ്പ്, ഫോർമേഷൻ ചേഞ്ച് ആയിട്ടുള്ള പുതിയ ഒരു ക്ലോപ്പ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ആ ഒരു ക്ലോപ്പിൻ്റെ കീഴിൽ നമ്മുടെ ഒറിജിനൽ ലിവർപൂൾ ടീമും കൂടി വരുമ്പോൾ നല്ല അടിപൊളി കളിയാണ് കളിക്കുന്നത് ഗൈസ്. ഒരൊറ്റ ഇപ്പോൾ രണ്ട് മാച്ചിടയിൽ ഞാൻ ഈ ഒരു സെയിം ലിവർപൂൾ പ്രീസെറ്റ് ടീം വെച്ചിട്ട് തന്നെയാണ് കളിച്ചത്. അതിലൊരൊറ്റ മാച്ചും തോറ്റിട്ടില്ല എന്നതാണ് സത്യം. ഒരൊറ്റ മാച്ചും തോറ്റിട്ടില്ല, അത്രയും അടിപൊളി ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ഒട്ടും പറഞ്ഞ് കേൾപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കണ്ടിട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഈ ടീമിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടീമാണ്. സോ അത്ര തന്നെ എനിക്ക് ഒറ്റ വാക്കിൽ ഇതിന് പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, ഈ ഒരു ടീമിൻ്റെ വെച്ചിട്ട് ഞാൻ രണ്ട് മാച്ചിടെ കളിച്ചു. രണ്ട് മാച്ചിടയിലും ഈ ഒരു പ്രീസെറ്റ് ടീം വെച്ചിട്ട് കളിച്ചിട്ട് ഒരൊറ്റ മാച്ച് പോലും തോറ്റിട്ടില്ല ഗൈസ്. സത്യമായിട്ടുള്ള കാര്യമാണ്, ഒരൊറ്റ മാച്ച് പോലും തോറ്റിട്ടില്ല. അത്രയും അടിപൊളിയായിട്ടുള്ള കളിയായിട്ട് എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ മാച്ചിടെ കംപ്ലീറ്റ് ആക്കാനും പറ്റി. ഓക്കെ, അപ്പോൾ ഇതിന് എനിക്ക് മാത്രം തോന്നിയ കാര്യമാണ് എനിക്കറിയില്ല, എന്തായാലും നല്ലൊരു ടീമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ക്ലോപ്പ് തന്നെയാണ്. ആ ഒരു ക്ലോപ്പിൻ്റെ റിവ്യൂ കൂടെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ ക്ലോപ്പ് എന്ന് പറഞ്ഞാൽ മാരകമായിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. പുതിയ ക്ലോപ്പിൻ്റെ ഫോർമേഷനിലാണ് മാറ്റം വന്നിട്ടുള്ളത്. ടാറ്റിക്സിലൊന്നും ഒരുവിധ മാറ്റങ്ങൾ വന്നിട്ടില്ല, അതൊക്കെ പഴയ ടാറ്റിക്സ് തന്നെയാണ്. നിങ്ങൾക്കറിയാലോ ക്ലോപ്പിനെ യൂസ് ചെയ്ത് ശീലമായിരിക്കും അറിയാൻ പറ്റും ക്ലോപ്പ് അടിപൊളിയാണെന്ന്. കഴിഞ്ഞ വർഷത്തെ ക്ലോപ്പൊക്കെ ഒരു രക്ഷയില്ലാത്ത മാനേജറായിരുന്നു. ഓക്കെ, ഈ ഒരു മാനേജറിലേക്ക് ഈ സെൻറ്ററിലൊരു എംഎഫും കൂടി വന്നപ്പോൾ ഹോപ്പി ആയിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത കളിയാണ് കിട്ടുന്നത്. ഈ ഫ്രണ്ടിലുള്ള നാല് പ്ലേയേഴ്സും കൂടി സെൻറ്ററിലൂടെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോണ്ട് ഡിഫൻസ് അങ്ങോട്ട് കീറി മുറിയാണ്. അജ്ജാതി അടിപൊളി അറ്റാക്കാണ് വരുന്നത്. പിന്നെ ഈ ഒരു ടീമിൽ എടുത്തു വരേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ഫോർവേഡായിട്ടുള്ള ഫിർമിനിയോനെയാണ്. അപ്പോൾ ഈ ഒരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളിയാണ് ഗൈസ്. ഈ ഒരു മാനേജറിൽ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ട്രേ ആണ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്നത്. ഈ ഒരു ഫിർമിനിയോക്ക് ജസ്റ്റ് ഒന്ന് ബോൾ കൊടുത്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ സാദിയോ മാനേയും സെലാം ബോക്സിൻ്റെ അകത്തേക്ക് ഷുവറായിട്ട് ഓടി കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് നല്ലൊരു എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത അറ്റാക്ക് നമുക്ക് ഈ ഒരു മാനേജർ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ വിങ് കൂടെ അറ്റാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സാദിയോ മാനേനെ കൊണ്ടൊക്കെ ഞാനിപ്പോൾ വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്ത് കയറുന്ന സമയത്ത് സെലാവും ഫിർമിനിയോയും ബോക്സിൻ്റെ അകത്തുണ്ടാവും. ആ ഒരു സമയത്ത് ഒരു രണ്ട് CF വെച്ച് കളിക്കുന്ന ഒരു മാനേജറിൻ്റെ എഫക്റ്റാണ് കിട്ടുന്നത്. അത്ര അടിപൊളിയായിട്ട് തോന്നി. അതിനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാനേജറിൽ സെൻറ്ററിലാണ് അറ്റാക്ക് വരുന്നത്. സെൻറ്റർ അറ്റാക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രണ്ടിലുള്ള മൂന്ന് പ്ലേയേഴ്സും നല്ല ഈ സെൻറ്ററിലോട്ട് മാറിയിട്ട് നല്ല അടിപൊളി അറ്റാക്കിംഗ് ആണ് വരുന്നത്. പിന്നെ മാത്രമല്ല, നമ്മുടെ സെൻറ്ററിൽ ഇപ്പോൾ പുതിയ ക്ലോപ്പിൻ്റെ ഒരു AMF വന്നിട്ടുണ്ട്. ആ ഒരു AMF വെച്ചിട്ടാണ് മെയിൻ എന്താ പറയുക കളി ഈ ഒരു ടീമിൽ വരുന്നത്. ആ ഒരു AMF നല്ലോണം ഫ്രണ്ടിലേക്ക് ഓടി വരും. കാരണം ഞാനിവിടെ ഹോൾ പ്ലെയർ ആയിട്ടുള്ള ടിയാഗോനെ ഇട്ടത്. ഒരു രക്ഷയില്ലാത്ത കളിയാണ് ടിയാഗോ കളിക്കുന്നത്. ഈ ഒരു ടീം ഇത്രയും അടിപൊളിയായിട്ട് തോന്നാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു മാനേജർ തന്നെയാണ്, ക്ലോപ്പ്. ഓക്കെ, ഇപ്പോൾ പുതിയ ക്ലോപ്പിൻ്റെ ഫോർമേഷൻ നമുക്കറിയാലോ, നല്ല എന്താ പറയുക സെൻട്രലിൽ AMF ഒക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാനേജർ എൻ്റെ കയ്യിൽ പഴയതാണുള്ളത്. ഞാൻ റിലീസ് ആയിട്ടുണ്ട് ഈ ഒരു പുതിയ മാനേജറിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് പ്രീസെറ്റ് ടീം വെച്ച് കളിച്ച് നോക്കിയപ്പോഴാണ് നമ്മുടെ ക്ലോപ്പിൻ്റെ റേഞ്ച് മനസ്സിലായത്. അതായത് പുതിയ ക്ലോപ്പിൻ്റെ കാര്യമായിട്ട് പറഞ്ഞത്, പഴയ ക്ലോപ്പിനെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. പുതിയ ക്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി വേറെ ലെവലായിട്ട് എന്ന് തന്നെ പറയാൻ പറ്റും. നല്ലൊരു അറ്റാക്കിംഗ് കിട്ടുന്നുണ്ട്, നല്ലൊരു ഡിഫൻഡിങ്ങും കിട്ടുന്നുണ്ട്. സെറ്റാണ്, മൊത്തത്തിൽ സെറ്റാണ്. വേറൊരു അടിപൊളിയായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു സലാമും ഫിർമിനും കുറച്ച് അടിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. അതായത് നമ്മളെപ്പോൾ ബോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മിസ് പാസ് നല്ലോണം കുറയുന്നുണ്ട്. കാരണം ആ ഒരു ടൈപ്പ് ഫോർമേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നല്ലൊരു അടിപൊളി പാസിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക നല്ല ടിക്കറ്റായി കളിച്ചിട്ട് കയറാൻ പറ്റിയിട്ടുള്ളൊരു ഫോർമേഷനാണിത്. ഈ ഒരു ടീം വെച്ചിട്ട് കംബാക്ക് വന്നൊരു മാച്ചാണിത്. രണ്ട് ഗോളിന് തോറ്റിക്കുന്ന മാച്ചായിരുന്നു. രണ്ട് ഗോളിനും ഓപ്പോണിൻ്റെ നല്ല ഓവറായിട്ട് നല്ല ഓവർ സെലിബ്രേഷൻ ഇട്ട് വെറുപ്പിച്ചു. അതിനുശേഷം എന്താ പറയുക, പിന്നെ 6 runs അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് 6 runs ഞാനും അങ്ങോട്ട് സെലിബ്രേഷൻ ഇട്ട് വെറുപ്പിച്ച് കൊടുത്തു. കാരണം അത്രയും അടിപൊളി. അതിനുശേഷമാണ് പിന്നെ ഈ ഒരു മാനേജറിന് എനിക്ക് ഇത്രയും അടിപൊളിയായിട്ട് തോന്നിയത്. പിന്നെ കളിച്ച മാച്ചൊക്കെ നല്ല എന്താ പറയുക എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റി. പിന്നെ ഓപ്പോണിൻ്റെ ഒരു ഗോൾ അടിച്ചു, പക്ഷേ അതിനനുസരിച്ച് നമ്മൾ നല്ല ഈ കറ്റാക്ക് ചെയ്ത് അടിക്കണമുണ്ടായിരുന്നു. മാനേജറെ എങ്ങനെയെങ്കിലും ഇന്ന് ഒപ്പിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളൊക്കെ ഫോർമേഷനും ടാറ്റിക്സൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ആകെ മൂഞ്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഈ ഒരു മാനേജർ എടുത്ത് വെക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും അടിപൊളിയായിട്ട് തോന്നി. ഇപ്പോൾ നിങ്ങളിപ്പോൾ സാധാ പഴയ ഫോർമേഷനും കാര്യം കഴിച്ചിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് കളിക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറ്റേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു മാനേജറിന് ഇതുവരെ യൂസ് ചെയ്യാത്തവരുടെ കാര്യമൊക്കെയാണ് യൂസ് ചെയ്യാത്തവരോടാണ് ഞാൻ പറഞ്ഞത്. 25 minutes ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ടീമിൽ സൂപ്പർ സബായിട്ടുള്ള ഒറിജിൻ ഉണ്ട്. ആ ഒരു പ്ലെയറിനെ നിങ്ങൾ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് എവിടെന്നെങ്കിലും ഒരു ത്രൂ ബോൾ കൊടുത്തു കഴിഞ്ഞാൽ പ്ലെയർ നല്ലേക്ക് ഓടി കയറിയിട്ട് ബോൾ എടുക്കുന്നുണ്ട്, നല്ലേക്ക് ഫിനിഷും ചെയ്യുന്നുണ്ട്. ഒരു സിൽവർ ബോളാണ്, എന്നാലും നല്ലൊരു അടിപൊളി കളിയാണ് ആ ഒരു പ്ലെയർ കളിക്കുന്നത്.
പിന്നെ ഈ ഒരു പുതിയ ക്ലോപ്പിനെ എനിക്ക് ഫോർമേഷനും ടാക്ടിക്സും ഒന്നും ഒരു മാറ്റമില്ലാണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു മാനേജറിനെ റിവ്യൂ ചെയ്യണമായിരിക്കും. മാത്രമല്ല ഇതേ കളി കിട്ടുന്ന ഒരു സെയിം ആയിട്ടുള്ള സ്കോഡ് എങ്ങനെ ആ ഒരു മാനേജറിൽ ബിൽഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ഒരു വീഡിയോ. അപ്പോൾ എന്താ പറയുക, അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കും പ്രസ് ചെയ്തിട്ട് ഓൾ ഇട്ടേക്കുക. പിന്നെ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ ഒരു ടീം വെച്ചിട്ട് മാച്ചിട്ട് കളിക്കണമെന്നല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഏത് ടീം സെലക്ട് ചെയ്യണോ വേണ്ടതെന്ന്. എനിക്ക് ഈ ഒരു ടീം അടിപൊളിയായിട്ട് തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ എഴുതി നല്ല കണ്ടുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇസ്മി ജയ് സാനിങ് ഔട്ട്. ബൈ ബൈ.